ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് മാരുതി സുസുക്കി 800 കാർബറേറ്റർ മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞ് നല്ല ഒച്ചയാണ് കേൾക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇതിൻ്റെ ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ അഴിച്ച് വെച്ചിട്ടുണ്ട്, ഫ്ലൈ വീലും അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്താണ് അങ്ങനെ വരുന്നതെന്ന് നമുക്ക് നോക്കാം. അത് ഏറ്റവും കൂടുതൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലൈ വീലിൻ്റെ റിങ്ങിന് സ്റ്റാർട്ട് അടിച്ചടിച്ച് ഫ്ലൈ വീൽ റിങ് പോയി കഴിയുമ്പോഴാണ്, അതായത് ഫ്ലൈ വീൽ റിങ് കട്ടായി കഴിയുമ്പോഴാണ് സ്റ്റാർട്ട് കയറി പിടിക്കാതെ വരുമ്പോഴാണ് ആ ഒരു സൗണ്ട് കേൾക്കുന്നത്. കറ നല്ല രീതിയിലുള്ള ഒച്ചയായിരിക്കും, പക്ഷേ വണ്ടി സ്റ്റാർട്ടാവില്ല. സ്റ്റാർട്ടർ ഫ്ലൈ വീലുമായിട്ട് എൻഗേജ് ആവാതെ നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അപ്പോൾ നമ്മളിപ്പോൾ അഴിച്ചു വെച്ചിട്ടുണ്ട്. അതിപ്പോൾ എന്താണെന്ന് നോക്കാം. ഇതാണ് ഇതിൻ്റെ പഴയ ഫ്ലൈ വീൽ റിങ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഫ്ലൈ വീൽ അസംബ്ലി വരുന്നത്. അപ്പോൾ ഇതിൽ ഇങ്ങനെയാണിത് അറ്റാച്ചായിട്ട് നിൽക്കുന്നത്. ഇതിനൊരു ഫ്ലൈ വീൽ റിങ് നമ്മൾ പുതിയതിടുമ്പോൾ ഒരു പൊസിഷൻ വരും. അപ്പോൾ അത് ചൂടാക്കിയിട്ടാണ് ഫ്ലൈ വീൽ റിങ് നമ്മൾ കയറ്റിയിട്ടുണ്ട്. അല്ലാതെ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ പുതിയ ഫ്ലൈ വീൽ റിങ് ഇതിൽ വീഴില്ല. അപ്പോൾ ഇത് നമുക്ക് തട്ടി ഊരിയെടുക്കാനായിട്ട് ഇവിടുന്ന് പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് രണ്ട് സൈഡിൽ നിന്ന് പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലൈ വീൽ റിങ് എങ്കിൽ പോരും. ഇതാണ് ഇതിൻ്റെ പൈലറ്റ് ബെയറിങ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ വരുന്ന റിങ്, അതായത് നമ്മളിപ്പോൾ അഴിച്ചെടുത്ത റിങ് ഇതാണ്. അപ്പോൾ ഈ റിങ്ങാണ് ഈ കാണുന്നത്. നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഫുള്ളായിട്ട് പാടും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് നോക്കിയാൽ മനസ്സിലാവും. അതായത് സ്റ്റാർട്ടർ പിടിച്ച് ഫ്ലൈ വീൽ റിങ് ഫുള്ളായിട്ട് തേഞ്ഞ് പോയിരിക്കുന്നത്. അത് ഇടയ്ക്ക് ഇത്രയും ഭാഗത്തുണ്ട് ഒരു ചെറിയ പിടുത്തം വരുന്നത്. പക്ഷേ ഈ ഭാഗത്ത് സ്റ്റാർട്ടർ കറക്റ്റായിട്ട് എൻഗേജ് ആവുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി അങ്ങ് സ്റ്റാർട്ടാവും. ഇല്ലാത്ത കണ്ടീഷൻ വരുമ്പോൾ സ്റ്റാർട്ടർ കിടന്ന് ചുമ്മാ ഇതിൻ്റെ മണ്ടയ്ക്ക് ഈ ബെൻഡെക്സ്, അതായത് ഇതാണ് ഇതിൻ്റെ ബെൻഡെക്സ് വരുന്നത്. ഈ ബെൻഡെക്സിൽ കറക്റ്റായിട്ട് ഇങ്ങനെ എൻഗേജ് ആവാതെ ഇരിക്കും. അത് ബെൻഡെക്സ് ഇവിടെയാണ് ഫ്ലൈ വീൽ റിങ്ങിൻ്റെ പൊസിഷൻ ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ട് വരും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന അവസരത്തിൽ ഈ ബെൻഡെക്സ് ഇതിലോട്ട് കറക്റ്റായിട്ട് എൻഗേജ് ചെയ്ത് കൊടുക്കാതെ വരുമ്പോഴത്തേക്ക്, ഈ തേയ്മാനം കൊണ്ട് കറക്റ്റ് എൻഗേജ് ചെയ്യാതെ കൊടുക്കുന്നത് വരുമ്പോഴത്തേക്ക് ഇതിനുള്ളിൽ കിടന്നിട്ട് ഈ ഭാഗത്ത് കിടന്നിട്ട് ചുമ്മാ ഫ്ലൈ വീൽ റിങ്ങിൽ സ്റ്റാർട്ടർ കിടന്ന് കറങ്ങത്തേ ഉള്ളൂ. അപ്പോൾ ആ ടച്ച് ആവുന്ന സൗണ്ടാണ് കറന്നുള്ളൊരു സൗണ്ട് വരുന്നത്. അപ്പോൾ ചെറിയൊരു ആ ഒരു സൗണ്ട് വരുമ്പോൾ തന്നെ ഫ്ലൈ വീൽ റിങ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വഴി കിടക്കാതെയൊക്കെ ഇരിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തീരെ ഫ്ലൈ വീൽ റിങ് പോകും. ചിലപ്പോൾ ഇത് അടിച്ചടിച്ച് ഫ്ലൈ വീൽ റിങ് ഊരി വെളിയിലോട്ടൊക്കെ വരാനുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കാരണം കുറേ അടിക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ ചൂടായിട്ട് ഫ്ലൈ വീലിൽ നിന്ന് ഇത് വിട്ട് പോകുന്ന, ഈ ഭാഗത്തുനിന്ന് വിട്ട് വെളിയിലോട്ട് പോകുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് നോക്കിയാൽ മനസ്സിലാവും, ഫുള്ളായിട്ട് തേഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ. ഫുള്ളായിട്ട് ഇതിൻ്റെ സൈഡ് മൊത്തം തേഞ്ഞിരിക്കുകയാണ്. ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ ഈ ചെറിയൊരു പോഷൻ, ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ നല്ല രീതിയിലുള്ള തേയ്മാനമാണ് ഫുള്ളായിട്ട് കട്ടായിട്ട് പോയേക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഈ ഭാഗത്ത് നമ്മൾ ഫ്ലൈ വീൽ വരുമ്പോൾ ഫ്ലൈ വീൽ ഈ ഒരു പൊസിഷൻ ഇരിക്കുമ്പോൾ സ്റ്റാർട്ടർ നേരെ അങ്ങോട്ട് എൻഗേജ് ചെയ്ത് കൊടുക്കുമ്പോൾ, സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സ്വിച്ച് അങ്ങോട്ട് എൻഗേജ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ കിടന്ന് കറങ്ങുകയുള്ളൂ. ഇതിനകത്തോട്ട് ഈ ടീത്ത് ഇതിനകത്തോട്ട് മെഷായിട്ട് കയറില്ല. അതായത് ഈ ടീത്ത് ഇതിനകത്തോട്ട് മെഷായിട്ട് ഇങ്ങനെ കയറിയാൽ മാത്രമേ വണ്ടി സ്റ്റാർട്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ പുതിയ ഫ്ലൈ വീൽ റിങ് വരുന്നത്. അപ്പോൾ ഈ ഫ്ലൈ വീൽ റിങ് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതിന് വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ടീത്തിൻ്റെ കനം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഫ്ലൈ വീൽ റിങ്ങിന് ഒരു പൊസിഷൻ ഉണ്ട്. നമ്മൾ ഈ ഫ്ലൈ വീൽ റിങ്ങിൻ്റെ ഈ സൈഡിലോട്ട് നോക്കുമ്പോൾ കറക്റ്റ് വെട്ട് ഈക്വലായിട്ടുള്ള വെട്ടായിരിക്കും വരുന്നത്. പക്ഷേ ഈ സൈഡ് നോക്കുമ്പോൾ ഇവിടെ ഒരു ചെറിയ ചരിച്ച ഒരു പോർഷൻ കൊടുത്തേക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇത് മുകളിലോട്ടാണ് ഫ്ലൈ വീൽ റിങ് ഇടേണ്ടത്. അതായത് നമ്മളിപ്പോൾ ഈ വെട്ട് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ആ ചരിഞ്ഞ ഭാഗം ഇവിടെ നേരെ സ്ട്രെയിറ്റ് ആയിരിക്കും വരുന്നത്. ഈ ഭാഗത്തിന് ചെറിയൊരു കർവ് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഫ്ലൈ വീലിലോട്ട് സ്റ്റാർട്ടർ കറക്റ്റായിട്ട് മെഷാവാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പൊസിഷൻ വരുന്നത് ഇങ്ങനെയായിരിക്കും വരുന്നത്. അതായത് ഈ കർവ് മുകളിലോട്ടായിരിക്കും വരുന്നത്. എന്നാൽ മാത്രമേ സ്റ്റാർട്ടർ കറക്റ്റായിട്ട് ഇതിനുള്ളിലോട്ട് എൻഗേജ് ആയിട്ട് കയറി പോവുള്ളൂ. അപ്പോൾ ഇവിടെ വരുമ്പോൾ കറക്റ്റ് വെട്ടായതുകൊണ്ട് ഇത് സ്റ്റാർട്ടർ അകത്തോട്ട് കയറിപ്പോകാൻ പാടായിരിക്കും. പക്ഷേ ഈ സൈഡ് നോക്കിയാൽ നമുക്കൊരു ചെറിയൊരു ചരിവ് കൊടുത്തേക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ആ ചരിവ് കറക്റ്റായിട്ട് സ്റ്റാർട്ടർ കയറി മെഷായിട്ട് ഫ്ലൈ വീലിനെ കറക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ നമ്മൾ ക്രക്രാന്നുള്ള നല്ല രീതിയിലുള്ള സൗണ്ടായിരിക്കും കേൾക്കുന്നത്. എന്തോ ഒടിഞ്ഞു പോകുന്ന പോലെ, എന്തോ കിടന്ന് ഉരയുന്ന പോലൊക്കെയുള്ള സൗണ്ടായിരിക്കും. ആ ചെറിയൊരു സൗണ്ട് വരുമ്പോൾ തന്നെ ഇത് മാറി വിട്ട് കഴിഞ്ഞാൽ പിന്നീട് വഴി കിടക്കേണ്ട അവസ്ഥയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് ശരിക്കും നല്ല രീതിയിൽ ഈ റിങ് ചൂടാക്കിയിട്ട് വേണം ഇതിനകത്ത് ഇറക്കിയിട്ട് തണുപ്പിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട്, തണുപ്പിക്കേണ്ട ആവശ്യമില്ല, തന്നെ ഇരുന്ന് തണുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഫ്ലൈ വീലിൽ ഇതിൽ എൻഗേജ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇടുമ്പോൾ ഉള്ള പൊസിഷൻ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കാരണം ഈ ഒരു വെട്ട് വരുന്നത് മുകളിലോട്ടായിരിക്കും, ഇങ്ങനെയായിരിക്കും വരുന്നത്. കാരണം സ്റ്റാർട്ടർ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഫ്ലൈ വീൽ റിങ് മാറുന്ന സമയത്ത് ഈ സ്റ്റാർട്ടറിൻ്റെ ബെൻഡെക്സിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ബെൻഡെക്സൂടെ മാറ്റി വിടുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ ഫ്ലൈ വീൽ റിങ് ഇടുമ്പോൾ ഫ്ലൈ വീൽ റിങ് പിന്നെയും ഡാമേജ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്.
ഫ്ലൈ വീൽ റിംഗ് നമുക്ക് മാറണമെന്നുണ്ടെങ്കിൽ ഗിയർ ബോക്സ് എല്ലാം അഴിച്ചാൽ മാത്രമേ ഫ്ലൈ വീൽ റിംഗ് നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷേ സ്റ്റാർട്ടറിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് 800ൻ്റെ സ്റ്റാർട്ടർ നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മാരുതി സുസുക്കി 800ൻ്റെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ഒരു ഒച്ചയുടെ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീട്ടിലൂടെ മനസ്സിലാക്കിയത്. ഒരു ക്രകറാന്നുള്ള നല്ല രീതിയിലുള്ള ഒച്ചയായിരിക്കും. ആ ഒരു ചെറിയ ഒച്ച സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഫ്ലൈ വീൽ റിംഗ് മാറി വിടുക. സ്റ്റാർട്ടറിന് കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ അതും റിപ്പയർ ചെയ്ത് ഇടുക. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.